ഹലോ. അപ്പോൾ ഇന്നൊരു വി ഈറ്റിൻ്റെ ഇടയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചപ്പാത്തി സോയാബീനായിരുന്നു. ഏട്ടൻ ചോറും ഞാൻ ചപ്പാത്തിയും കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് ചോറ് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ റൂമിൽ വന്നു. അപ്പോൾ ഒരു മഞ്ചുണ്ടായിരുന്നു, ആ മഞ്ച് കഴിച്ചു. ഏട്ടന് എന്തോ ആവശ്യത്തിന് പുറത്ത് പോയതാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ഏട്ടന് വന്നിട്ടുണ്ട്. ഞാൻ നേരെ കുറച്ച് മുന്തിരി എടുത്ത് കഴിച്ചു. ഏട്ടനും അതേപോലെ തന്നെ ഏട്ടനും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയായി. ചോറിനാണ് സോയാബീൻ ഉണ്ടായിരുന്നു, ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, മീൻ കറി, മീൻ പൊരിച്ചത്, തൈര്, പപ്പടം, ഇത്ര ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഉപ്പിലിട്ട നമ്മുടെ കാന്താരി മുളക് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, പിന്നെയാണ് കേട്ടോ ഓർമ്മ. അപ്പോൾ അതെടുത്തു, അതും കൂട്ടിയിട്ട് നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഏട്ടന് ചോറ് വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു, ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് വാരി കൊടുക്കാമെന്ന് വിചാരിച്ച് വാരി കൊടുത്തപ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടനോട് എനിക്ക് സർബത്ത് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട്, അപ്പോൾ ഏട്ടന് സർബത്ത് ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഉപ്പിലിട്ട മുളകിൻ്റെ ആ ഒരു സുർക്കയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ നല്ല തണുത്ത സർബത്തും കുടിച്ചു. അത് കഴിഞ്ഞ് ഏട്ടൻ വന്നപ്പോൾ കോൺ ഐസ്ക്രീം ഉണ്ടെന്നുണ്ടായിരുന്നു. അപ്പോൾ കോൺ ഐസ്ക്രീം കഴിച്ചു. ഇത് ഫുള്ള് തീറ്റ തന്നെയായിരുന്നു കേട്ടോ, ചുരുക്കി പറഞ്ഞാൽ ഇന്ന്. അപ്പോൾ ഒരു ഇത്രത്തോളം തിന്നാൻ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. അപ്പോൾ കോൺ ഐസ്ക്രീം കഴിച്ചു. അത് കഴിച്ച് പിന്നെയും ഞങ്ങൾ മുന്തിരി എടുത്ത് കഴിച്ചു, രണ്ടാളും കൂടെ മുന്തിരി കഴിച്ചു. വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കുകയാണ്. പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പഴം പുഴുങ്ങിയതും കഴിച്ചു. പിന്നെ മഞ്ഞമിച്ചറും കഴിച്ചിട്ട്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പല പേരും കേട്ടിട്ടുണ്ട്, ഞങ്ങൾ മഞ്ഞമിച്ചർ എന്നാണ് കേട്ടോ പറയാറ്. പിന്നെ രാത്രി ഇതേ ചക്കുപ്പേരി ഉണ്ടായിരുന്നു, അതും കൂട്ടി ഫുഡും കഴിച്ചിട്ട്.